ഓം നമോ വെങ്കടേശായ. നമസ്കാരം. ആത്മീകം കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പതിവിലൂടെ നാളെ, അതായത് 28/7/2023 വെള്ളിയാഴ്ച, സാധാരണ കർക്കിടക മാസത്തിലെ വെള്ളിയാഴ്ച എന്ന് പറയുന്നത് വളരെ പ്രത്യേകതയാർന്ന ഒരു ദിവസമാണ്. ഇതിലും ഏകാദശിയോടുകൂടി ചേർന്ന് വരുന്ന നാളത്തെ വെള്ളിയാഴ്ച ദിവസം പ്രധാനമായും നമ്മൾ പണം സൂക്ഷിച്ചു വയ്ക്കുന്ന സ്ഥലത്ത് ഞാൻ ഈ പറയുന്ന രണ്ട് സാധനങ്ങൾ മാത്രം നമ്മൾ എടുത്തു വയ്ക്കുക. ഇങ്ങനെ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ധനപരമായ ഒരു മുന്നേറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അനാവശ്യമായ ചിലവുകൾ കുറയുവാനും ധനം നമ്മുടെ കയ്യിൽ വന്നു ചേരുവാനും അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലെ സമാധാനം നിലനിൽക്കുവാനും ഈ ഒരു താന്ത്രികം ചെയ്യുന്നതിലൂടെ സാധിക്കുന്നതാണ്. ഈ താന്ത്രിക പരിഹാരം ചെയ്യുവാനായി നമുക്ക് ഒരുപാട് ചിലവുകളൊന്നും തന്നെയില്ല. വളരെ എളിമയായിരുന്ന ഒരു പരിഹാര മാർഗമാണ്. പക്ഷേ ഇതിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ, നമ്മൾ നാളെ ക്ഷേത്ര സന്ദർശനം നടത്തുക എന്നതാണ്. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ദിവസം എന്ന് പറയുന്നത് ഏകാദശി ദിവസമാണ്. വ്രതങ്ങളിൽ ഞാൻ ഏകാദശിയാണ് എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെയും അതല്ലെങ്കിൽ വെങ്കടാചലപതിയുടെ അനുഗ്രഹത്തിനായും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായും നാളെ ഒരിക്കലും മിസ് ചെയ്യാതെ നമ്മൾ ചെയ്യേണ്ട ഒരു വഴിപാട് മാർഗം കൂടിയാണ് ഞാൻ പറയാൻ പോകുന്നത്. 28-ാം തീയതി രാവിലെ 10:25 ഏകാദശി തിഥി ആരംഭിക്കുന്നത്. അതിനാൽ 10:30 മുതൽക്ക് 2 മണിവരെ രാഹുകാല സമയമായതിനാൽ നമുക്ക് ആ സമയത്ത് ഏത് വഴിപാടുകളും ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ദിവസം, അതായത് വെള്ളിയാഴ്ച ദിവസം വൈകുന്നേരങ്ങളിൽ ഞാൻ ഈ പറയുന്ന പരിഹാര മാർഗം ചെയ്യുക. ഇത് നമ്മുടെ വീട്ടിലെ ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന ഒരു പരിഹാര മാർഗമാണ്. എല്ലാവരും കൂടി അമ്പലത്തിൽ പോകണമെന്നില്ല, ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ക്ഷേത്ര സന്ദർശനം നടത്താൻ സാധിച്ചാൽ അതുതന്നെ വളരെ ഉത്തമമായ ഒരു കാര്യമാണ്. നമ്മൾ സാധാരണ വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി പൂജ ചെയ്യാൻ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുക. നമ്മൾ എല്ലാ വെള്ളിയാഴ്ചകളിലും നെയ്ദീപം തെളിയിച്ച് മഹാലക്ഷ്മി ദേവിയെ വഴിപാട് ചെയ്യുക എന്ന് പറയുന്നത് വളരെ അനുയോജ്യമാണ്. വെള്ളിയാഴ്ച പൂജകൾ ചെയ്യുന്നവർ ഒന്നുകിൽ ബ്രഹ്മമുഹൂർത്ത സമയത്ത്, അതല്ലെങ്കിൽ വെള്ളിയാഴ്ചകളിൽ വരുന്ന ശുക്രഹോര സമയമായ രാവിലെ 6 മണി മുതൽക്ക് 7 മണി വരെയുള്ള സമയത്ത് നമുക്ക് ദീപം തെളിയിച്ച് ലക്ഷ്മി ദേവിയുടെ മന്ത്രങ്ങളും നാമങ്ങളുമെല്ലാം ജപിക്കാവുന്നതാണ്. ഈ രണ്ട് സമയങ്ങളിലും ഈ പൂജകൾ ചെയ്യാൻ സാധിക്കാത്തവർ വെള്ളിയാഴ്ച ദിവസം വൈകുന്നേരത്ത് നമ്മൾ ദേവിയുടെ മുൻപിൽ ശുക്രഹോര സമയമായ 8 മണി മുതൽക്ക് 9 മണി വരെയുള്ള സമയത്ത് നമുക്ക് വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ വഴിയെ പറയാം. ഇതിന് മുൻപായിട്ട് നമ്മൾ വൈകുന്നേരം 5 മണിക്ക് ശേഷം നമ്മുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രത്തിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും പെരുമാൾ ക്ഷേത്രമുണ്ടെങ്കിൽ അവിടേക്കോ ചെല്ലാവുന്നതാണ്. പോകുന്ന സമയത്ത് നമ്മളെ കൊണ്ട് സാധിക്കുന്ന വിധത്തിലുള്ള തുളസി മാലകളോ തുളസി ദളങ്ങളോ നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാം. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഒരു താമരയും വാങ്ങിക്കൊണ്ട് പോയി ക്ഷേത്രത്തിൽ നമ്മൾ മഹാലക്ഷ്മി ദേവിയുടെ സന്നിധിയിൽ ഈ താമരപ്പൂ വയ്ക്കാൻ കൊടുക്കുക. അതുപോലെ തന്നെ ഭഗവാന്റെ സന്നിധിയിൽ നമ്മൾ ഈ തുളസിയും കൊടുക്കുക. ഇത് കൊടുത്തതിനു ശേഷം നമ്മൾ അവിടെയുള്ള അർച്ചകരോട് ആ തുളസി, നമ്മൾ കൊടുത്ത തുളസിയുടെ മാലയിൽ നിന്നും ഒരു 5 ഇതളുകളെങ്കിലും വാങ്ങിക്കുക. അതിനുശേഷം നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരുടെ പേർക്കും നമുക്ക് പുഷ്പാഞ്ജലിക്ക് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ മഹാലക്ഷ്മി ദേവിയുടെ പാദത്തിലേക്ക് വയ്ക്കുവാൻ കൊടുത്തിരിക്കുന്ന താമരയും തിരികെ വാങ്ങിക്കൊണ്ടുവരാം. മുഴുവൻ താമര കിട്ടിയില്ല എന്നുണ്ടെങ്കിലും അതിൽ 2-3 ഇതളുകൾ നമുക്ക് വാങ്ങിച്ചു കൊണ്ടുവരാവുന്നതാണ്. ഈ വഴിപാട് ഒരു 7 മണിക്കുള്ളിൽ തന്നെ ചെയ്തു തീർക്കുവാൻ ശ്രമിക്കുക. അതിനുശേഷം നമ്മൾ വീടുകളിലേക്ക് വന്ന് നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ലക്ഷ്മി ദേവിയുടെ മുൻപിൽ നെയ്ദീപം തെളിയിക്കുക. നെയ്ദീപം തെളിയിച്ചതിനു ശേഷം നമ്മുടെ വീട്ടിലെ ഭഗവാന്റെ പടത്തിന് മുൻപിൽ നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഈ പുഷ്പങ്ങളും തുളസിയും നമുക്ക് ഭഗവാന്റെ പാദത്തിലേക്ക് വയ്ക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഏതെങ്കിലും മധുര പലഹാരങ്ങൾ നൈവേദ്യമായി വെച്ചതിനു ശേഷം ലക്ഷ്മി ദേവിയുടെ അഷ്ടകം ചൊല്ലുക. ലക്ഷ്മി ദേവിയുടെ അഷ്ടകം എല്ലാവർക്കും അറിയുന്നതാണ്. ശുക്രഹോര സമയത്ത് ഏകാദശി ദിവസത്തോട് ചേർന്ന് വരുന്ന വെള്ളിയാഴ്ചയിൽ മഹാലക്ഷ്മി ദേവി അഷ്ടകം ചൊല്ലുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകല പണപരമായ സാമ്പത്തികപരമായ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും മോചനം നേടുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ ലക്ഷ്മി അഷ്ടകം ജപിക്കുക. ലക്ഷ്മി അഷ്ടകം അറിയില്ല എന്നുണ്ടെങ്കിൽ ഓം മഹാലക്ഷ്മി നമഃ എന്നുള്ള മന്ത്രം 108 തവണ ജപിക്കുക. 108 തവണയോ 1008 തവണയോ നമുക്ക് ജപിക്കാവുന്നതാണ്. ഇങ്ങനെ ജപിച്ചതിനു ശേഷം ദീപധൂപ ആരാധനകൾ കാണിക്കുക.
ഇതിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ വളരെ ശുദ്ധമായി ഇരിക്കേണ്ടതാണ്. ഈ ദീപധൂപ ആരാധനകളെല്ലാം കാണിച്ചതിനു ശേഷം നമ്മൾ ദേവിയുടെ അല്ലെങ്കിൽ ഭഗവാന്റെ പാദത്തിലേക്ക് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്ന ആ പുഷ്പങ്ങളെടുത്ത് ഒരു പച്ച നിറത്തിലുള്ള തുണി, നമ്മളുടെ വീടുകളിൽ പച്ച നിറത്തിലുള്ള ഏതെങ്കിലും ഒരു തുണി, വൃത്തിയുള്ള തുണിയെടുത്ത് അതിൽ ഈ പുഷ്പങ്ങളും ഇതിനോടൊപ്പം തന്നെ ഒരു തുണ്ട് പച്ചക്കർപ്പൂരവും വെച്ചതിനു ശേഷം കിഴി രൂപത്തിൽ കെട്ടി നമ്മൾ പണം സൂക്ഷിക്കുന്ന ആ ബോക്സിൽ വയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ അവരുടെ ക്യാഷ് ബോക്സിലും ഇതേ രീതിയിൽ നമുക്ക് വയ്ക്കാവുന്നതാണ്. സാധാരണ ഏകാദശി ദിവസങ്ങളിൽ നമ്മൾ ഭഗവാനോട് എന്ത് പ്രാർത്ഥിച്ചാലും അത് നടത്തി തരുന്നതായിരിക്കും. നമ്മൾ അനുഭവിക്കുന്ന ഏതു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിലും അതെല്ലാം ഇല്ലാതാക്കാൻ ഭഗവാനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇതിനോടൊപ്പം തന്നെ പച്ച നിറത്തിലുള്ള തുണിയിൽ എന്തിനാണ് നമ്മൾ ഈ കിഴി കെട്ടുന്നത് എന്ന് ചിലർക്ക് സംശയമുണ്ടാകും. പച്ച നിറത്തിലുള്ള തുണി എന്ന് പറയുന്നത് കുബേര ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറമാണ്. സാധാരണ കുബേര ഭഗവാന്റെ കുങ്കുമം എന്ന് പറയുന്നത് തന്നെ പച്ച നിറത്തിലുള്ളതാണ്. നമ്മൾ കുബേരക്ഷേത്ര സന്ദർശനം നടത്തിയാലും പച്ച നിറത്തിലുള്ള കയറാണ് നമുക്ക് കൈകളിൽ കെട്ടുവാനായിട്ട് തരുന്നത്. അതിനാൽ പച്ച നിറത്തിലുള്ള ഒരു തുണിയിൽ മഹാലക്ഷ്മി ദേവിയുടെയും ഭഗവാന്റെയും കുബേരൻ്റെയും അനുഗ്രഹത്തിനായി നമ്മൾ ഈ കൊണ്ടുവന്ന പുഷ്പത്തോടൊപ്പം തന്നെ ഒരു തുണ്ട് പച്ചക്കർപ്പൂരം വെച്ച് കെട്ടിയതിനു ശേഷം നമ്മുടെ ക്യാഷ് ബോക്സുകളിൽ വെക്കാവുന്നതാണ്. ഇത്ര മാത്രം ചെയ്താൽ മതി നമ്മുടെ വീട്ടിൽ ധനം തടസ്സമില്ലാതെ വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ ഇത് എപ്പോഴാണ് മാറ്റേണ്ടത് എന്ന് കൂടി നോക്കാം. ഒന്നുകിൽ അടുത്ത ഏകാദശി ദിവസങ്ങളിൽ നമുക്ക് ഇതുപോലെ മാറ്റാവുന്നതാണ്. അത് മറന്നുപോയി അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും സാഹചര്യത്തിൽ ഇത് മാറ്റുവാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ 48 ദിവസം കഴിഞ്ഞതിനു ശേഷം 49-ാമത്തെ ദിവസം നമുക്ക് ഇത് മാറ്റി വീണ്ടും ഇതേ രീതിയിൽ തന്നെ ക്ഷേത്ര സന്ദർശനം നടത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിനു ശേഷം താമരയും തുളസിയും പച്ചക്കർപ്പൂരവും നമുക്ക് ഒരുമിച്ച് വയ്ക്കാവുന്നതാണ്. തീർച്ചയായും ഈ വഴിപാട് ചെയ്യുവാനായി ക്ഷേത്ര സന്ദർശനം നടത്തണം. അതിനാൽ തന്നെയാണ് ഞാൻ പ്രത്യേകമായി പറയുന്നത്, നാളെ മാക്സിമം എല്ലാവരും ഭഗവാനെ ദർശനം ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമഃ. ഓം നമോ വെങ്കടേശായ നമഃ.